അവിടെ നിന്ന് ഒരു ചിരട്ടി എടുത്തിട്ടോ. അവിടെ ചിരട്ടി ഉണ്ടാവും, ഒരു ചിരട്ടി എടുത്തിട്ടോ. കാര്യല്ല കല്ലട. കൊറേ പേര് വന്ന് കാഴ്ചക്കാരായിട്ട് വരാണ് കാണാനായിട്ട്. എന്ത് മീന് കിട്ടിയെന്ന് ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും പറ്റിയിട്ടില്ല. ഗുഡ് മോർണിംഗ്. എവിടെ ചൂണ്ടിന് സാളൊക്കെ എല്ലാവരും ഉണ്ടോ? ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് മെയ് 9. അപ്പോൾ ഇന്ന് മീനെ പിടിക്കാൻ പോകാമെന്നുള്ള പ്ലാനിലാണ് രാവിലെ എൻറ്റേക്കുന്നത്. അപ്പോൾ അളിയൻ വന്നിട്ടുണ്ട്. പിന്നെ മണ്ണിരേനെ പിടിക്കണം, മണ്ണിര ഞാഞ്ഞൂള്. അപ്പോൾ അതിനെ കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതിനെ കണ്ടുപിടിച്ചിട്ട് അതിനെയും പിടിച്ചിട്ട് വേണം മീനെ പിടിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ രാവിലത്തെ ചായ ഞാഞ്ഞൂളിനെ പറക്കണൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാൻ പോകുന്ന ചായ വന്നിട്ടുണ്ട്. ചായ ഉപ്പുമാവും. ഗുഡ് മോർണിംഗ് സ്റ്റീവേ. സ്റ്റീവ് ഉറക്കത്തിയത് ഇന്ന് നേരത്തെ വരും കേട്ടാ. ഗ്രേസ് കണ്ടിട്ടില്ല. നമുക്ക് ചൂണ്ടിടാൻ പോണ്ടേ? ചൂണ്ടിടാൻ വേണ്ടേ? നീ ചൂണ്ടിട്ട് പോയിട്ട് ഇഷ്ടപ്പെട്ടല്ലേ അവരെ? മിടു കൊച്ചിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവളുടെ പനികളിലേക്ക് പോയി. അപ്പം മണ്ണിരപ്പിടുത്തം നിന്നേക്കാണ്. അളിയന് എന്തോ ഒരു പരിപാടി ഉണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് നമ്പർ എടുക്കാണെന്നും പറഞ്ഞാൽ അളിയനെ അങ്ങോട്ടും പോയി. ഇനി അവൻ മഞ്ഞേക്കാവുമ്പോൾ മണ്ണിരേനെ പിടിച്ചു വെക്കണം, എന്നിട്ട് വേണം ചൂണ്ടിടാൻ പോണെങ്കിൽ. ഇന്നാണെങ്കിൽ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടോ, മഴ പെയ്യാൻ പോണതിൻ്റെ ആണോ? ആകാശമൊക്കെ നല്ല നീല കളറിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര ചൂട്, വേർത്തിങ്ങനെ ഒഴുകണ്. ചെക്കോ ഇന്നത്തെ ആകാശം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതേ വെള്ള മേഘമൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ക്ലീൻ ആകാശമാണ്, ക്ലീൻ. ഇതിന്ന് ചൂണ്ടിയിടുമ്പോൾ കൊണ്ടുപോകാനായിട്ട് മേടിച്ചേക്കുന്ന മറ്റേ നൂറുകളാണ് കേട്ടോ. നൂറോ എന്താ പേര്, മറ്റേ ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മുടെ ഇരകൾ. പക്ഷെ ജസ്റ്റിനളിയും പറഞ്ഞത് ഇത് ഇട്ടിട്ടുണ്ട് നമ്മുടെ ഇവിടുന്ന് മീനൊന്നും കിട്ടില്ല പറയണം. എന്തായാലും അതുണ്ട്. പിന്നെ ഇത് കുളത്തും ഈയും മേടിച്ചത്, വെയിറ്റും 2 ടൈപ്പ് കുളത്തും മേടിച്ചിട്ടുണ്ട്. 4-5 തോന്നുന്നു. പിന്നെ ഇത് ടാങ്കീസ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി കെട്ടിഞ്ഞ് ചൂണ്ട ഉണ്ടാക്കണം. ഇത് കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് മേടിച്ചതുണ്ടോ, 299 രൂപ. ഇത് നമ്മുടെ കാറിൽ മൊബൈലൊക്കെ വെക്കാനായിട്ടുള്ള മുമ്പൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പക്ഷേ ഇവിടുത്തെ ആ ഒരു സ്ട്രോങ്നെസ് ആണ് പോയി. ചെറുതായിട്ട് വെയിൽ കൊള്ളുമ്പോൾ 2-3 പ്രാവശ്യം കഴുകി കൊട്ടിച്ച് നോക്കിയാൽ എന്നാലും അത് വിട്ട് പോകും. നമ്മൾ ചെറിയ ഓട്ട പോലെ എൻ്റെ ഇതൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഈ റബ്ബർ ഉണ്ടല്ലോ, ഈ എയർ ടൈറ്റ് ആവണേ. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റാൻ വെച്ചു. അപ്പോൾ അത് നമ്മുടെ ചെറിയ നാനോ കാറിലേക്കും ഇതിനെ നമ്മുടെ ഫോർഡിലേക്കും വെക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ മേടിച്ചതാണ്. 299 രൂപയെ. നല്ല സാധനമാണോ അല്ലയോ എന്നുള്ളത് ഉപയോഗിച്ചിട്ട് പറയാം. ഇതാണ് നമ്മൾ കമ്പനി കൊടുത്തത്, ELV എന്ന് പറഞ്ഞിട്ട്.
ഇങ്ങനെ നീട്ടാനൊക്കെ പറ്റും കേട്ടോ. അതെ ഇങ്ങനെ വെച്ചിട്ട് ഇത്ര നീട്ടാൻ പറ്റും. അതായത് ഇത്തിരി നമ്മുടെ അടുത്തേക്ക് മൊബൈലൊക്കെ നീണ്ടു നിൽക്കും. പക്ഷെ വലിയൊരു സ്ട്രോങ് ഒന്നും ഫീൽ ചെയ്യണില്ല. എന്തായാലും ഉപയോഗിച്ചിട്ട് പറയാം. അളിയൻ വരുമ്പോഴേക്കും ഒരു ലോഡ് ഞാഞ്ഞൂളിനൊക്കെ പിടിച്ചു വയ്ക്കാന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അളിയൻ വിളിച്ചത് എന്നും പറഞ്ഞു. ഇതുവരെയായിട്ട് ഒന്നിനും കാണില്ല. ഇവിടെ കുത്താനുള്ളൊരു സാധനം ഉണ്ടായത് അതും കാണാനില്ല. വേഗം പോയി കുറച്ച് ഞാഞ്ഞൂളിനെ പൊക്കട്ടെ. ഇവിടെ അടുക്കളയിലെ വേസ്റ്റ് വെള്ളമൊക്കെ വരുന്ന സ്ഥലമാണ്. യെസ് യെസ് യെസ്, ഇവിടെ ഉണ്ട് മുതലുകൾ. ഇതാണ് നമ്മുടെ ഞാഞ്ഞൂള്. ഈ പാളയിലേക്ക് ഇടാം. ഞാഞ്ഞൂളിനെ പിടിക്കണ കാണുമ്പോൾ നൊസ്റ്റാളജി വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അതായത് പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഞാഞ്ഞൂളിലൊക്കെ പിടിച്ച് ചൂണ്ടിടാൻ പോയിട്ടില്ലേ? പോയിട്ടുണ്ടാവും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ. ഞാനും അമ്മയൊക്കെ കൂടി ചൂണ്ടിടാൻ പോകാറുണ്ട് കേട്ടോ. നമ്മുടെ സെലീനാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂണ്ടിടൽ. കുഞ്ഞ് ഞാഞ്ഞൂളുള്ളൂ, ഇത് നീട്ടമുള്ളത് കാണുന്നില്ല. നല്ല തടിമാണ്ടന്മാരുണ്ടാവും, അങ്ങനെ വീർത്തിരിക്കണവന്മാർ. പക്ഷെ ഞാഞ്ഞൂളിനെ പിടിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇവരെ ഈ കുളത്തുമേക്ക് കോർക്കുമ്പോൾ ഉണ്ടല്ലോ ചേട്ടാ വയറൊക്കെ ഇങ്ങനെ പൊട്ടും. അതൊരു ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. തൂമ്പി എടുത്തിട്ട് വന്നിങ്ങനെ കൊത്തി മറിക്കായിരുന്നു. എടാ അവിടെ നിന്ന് ഒരു ചിരട്ടി എടുത്തിട്ട് വരാടാ. അവിടെ നിന്ന് ഒരു ചിരട്ടി എടുത്തിട്ട് വാ. അവിടെ ചിരട്ടി ഉണ്ടാവും, ഒരു ചിരട്ടി എടുത്തിട്ട് വാ. ഒരെണ്ണം വായ ആൽബിമോൻ വാ. നമ്മുടെ ആൽബിക്കുട്ടൻ വന്നിട്ടോ. ആൽബിക്കുട്ടൻ ഭയങ്കര മീൻപിടുത്തക്കാരനാ. വാ, ആൽബിമോൻ ചൂണ്ടിടാൻ പോയാൽ മീനെ പിടിച്ചിട്ട് വരുള്ളൂ എന്ന് പറയാറ് അല്ലേ? വാടാ, എനിക്കിവിടുന്നേ ഇതിൻ്റെ ഉള്ളിലുണ്ട് തീ ഉണ്ടോ? അവിടെ നിന്നൊന്നും കിട്ടണം. പക്ഷെ മുമ്പ് ഒന്നും കിട്ടാറില്ല. ഇപ്പം അവിടെ നിന്നൊക്കെ കിട്ടണുണ്ട്. അതുകൊണ്ട് കുത്തിയോ വളഞ്ഞുകൂടാ. അത് ഞാൻ ചൂണ്ടക്കോല് ഇതുകൊണ്ട് കുത്തി നോക്ക്. ജസ്വിൻ നേരത്തെ എന്താ കുത്തണ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായി. അത് ഞാൻ തൂമ്പി എടുത്തിട്ട് വരാം. കിട്ടണ കുഞ്ഞിതാണെങ്കിലും ഒഴിവാക്കരുത്. ഓ ഇതിൽ ഇടാൻ കൊള്ളില്ലടാ. 1 2 3 4 5 6. എവിടെ നോക്കിയിട്ട് കണ്ടില്ലടാ. മഴ പെയ്യണു ഈ നേരത്തോ. ഇത്ര നേരത്തില്ലാതിരുന്നൊരു മഴ, നീല ആകാശം, ഒരു മഴക്കാറ് പോലും ഇല്ല. അതവിടെ ഇച്ചിരി കാറുണ്ട് കേട്ടോ. ഇരിക്കണ ആശാന്മാര്. ഇഷ്ടം പോലെ ഉണ്ട്. ഓ ഇവനൊക്കെ ഉണ്ടോ ശരിക്കുള്ള മണ്ണരാ. ഇത് പോരാ, ഇത്തിരി നീട്ടത്തിലുള്ള കറുത്തവന്മാരൊക്കെ ഉണ്ടാവും. കണ്ടല്ലേ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അന്നവിടെ നല്ല നീട്ടുണ്ടാവും. ഇപ്പൊ നീട്ടുള്ള മണ്ണരയൊന്നും കാണുന്നില്ല. ഇതൊക്കെ ചെറുതാ ശരിക്കും. അത് തടിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മണ്ണര കിട്ടിയിട്ടുണ്ട്. എടാ എനിക്കൊരു പനയുടെ കോല് വിടണം തോന്നുന്നു. ഇതെങ്ങനെയുണ്ട്? തൽക്കാലം ഉണ്ട് ചെറിയ ചൂണ്ടക്കി. ഇത്ര നീട്ടം മയില്ലേ? ഒടിഞ്ഞു പോയില്ലേ? ഇവിടെ ചോട്ടെ ഒരു കൈചാൻ പിടിക്കാൻ രീതിയിൽ വെച്ച് കട്ട് ചെയ്തോ അല്ലേ? ഇവിടെ ചോറിക്കല്ലേ? എത്ര മീനെ വലിച്ചു തരേണ്ട ചൂണ്ടയാ. ഒടിഞ്ഞു പോവോ? ഒടിയോ? വലിയ മീൻകാരാണെങ്കിൽ ഒടിയുള്ളൂ. അപ്പൊ ഇങ്ങനെ നീട്ടത്തിൽ വലിച്ചാൽ മതി. എന്തെല്ലാം ആഗ്രഹത്തോടു കൂടിയാണ് ചൂണ്ടിടാൻ പോകുന്നത്. ഇത് മിഷൻ ചൂണ്ടയല്ലല്ലോ, സാധാ ചൂണ്ടയല്ലേ? ഇത് കുളത്ത് ഈയം. കുറച്ചും കൂടി ഉള്ളത് എടുക്കാറുണ്ടല്ലേ? ഓ പെട്ടെന്ന് ഇടണ വശം താന്നു കൊണ്ടാ വെച്ചിട്ടോ. ഇതോ മരണത്തുമ്പോ കുളത്തുണ്ട്. ഉച്ചക്കാണ് ഇവരൊക്കെ. ഞാൻ പറയട്ടെ, ഈ ബ്രാലിനൊക്കെ ജീവനുള്ളതാ നല്ലത്. അതിന് ലൈഫ് ഫുഡ് എടുക്കാൻ നമ്മുടെ ചീടൊക്കെ, ചീവീട്, തവള, അങ്ങനെ സാധനങ്ങളൊക്കെ ഇല്ലേ. അല്ല ഇത് എന്തിനുള്ളത്? പിന്നെ ഇത് കിട്ടണവരുണ്ട്. അപ്പൊ അവന് കൂളിംഗ് ഗ്ലാസ് എടുക്കുന്ന. എനിക്ക് മറ്റേ വണ്ടി പോയി കൂളിംഗ് ഗ്ലാസ് എടുക്കണം. മീനെ കാണാൻ പറ്റുന്ന പറയണേ. നമ്മുടെ പോളറൈസർ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. ഞാനോലാണ് ഇന്നത്തെ നമ്മുടെ പോക്ക്. അപ്പൊ വണ്ടി പോയി നമ്മുടെ ഈ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്.
പിന്നെ വെള്ളത്തിൻ്റെ അടി കൂടെ പോകണം മീനൊക്കെ കാണാൻ പറ്റുമായിരിക്കും. ഇത് ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയുണ്ട്. ഇവിടെ പെരുന്നാളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. തകർപ്പൻ പെരുന്നാൾ. ഇവിടുത്തെ CLC മുമ്പുണ്ടായിരുന്ന CLC പിള്ളേരെ കൂടി ചേർന്ന് നടത്തിയ പെരുന്നാളായിരുന്നു. പൊളിയായിരുന്നു. അവനില്ലേ? നീ വന്നില്ല? എന്ത് പറ്റി? ഡാഡിയന് വേറൊരു പരിപാടി കിട്ടിയിട്ടുണ്ട്. സോറി. ഓക്കെ നോ പ്രോബ്ലം. ഡാഡി വന്നുണ്ടോ? ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങളുടെ പള്ളി കാണിച്ചപ്പോ ഞാൻ പറഞ്ഞേ കഴിഞ്ഞ ദിവസം പെരുന്നാളായിരുന്നു പറഞ്ഞു. CLC-കാരെ നടത്തിയെന്നൊക്കെ പറഞ്ഞു. നീ CLC-കാരൻ തന്നെ ആയിരുന്നില്ലേ? അപ്പൊ നിങ്ങളുടെ പഴയ ആൾക്കാരാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള CLC-കാരാണോ? എങ്ങനെയാണ് പെരുന്നാൾ നടത്തിയത്? പഴയതും പുതിയതും എല്ലാവരും കൂടി എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല പെരുന്നാളായിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ അമ്പഴക്കാട്ട് പള്ളിയിൽ ഇപ്രാവശ്യം പെരുന്നാൾ നടത്തിയിട്ടുണ്ടായത് NRI, അതായത് നമ്മുടെ ഗൾഫിലുള്ള പ്രവാസികളെ കൂടി ചേർന്നായിരുന്നു. അത് നല്ല താർപ്പം പെരുന്നാൾ തന്നെയാണ്. ഇപ്പൊ എന്താണോ ഈ കൊറോണയ്ക്ക് ശേഷം, കൊറോണയ്ക്ക് ശേഷം കണ്ടയിലേക്ക് തോന്നും ഇപ്പൊ നമ്മുടെ അമ്പഴക്കാടും പഴുക്കര പള്ളിയിലെ അമ്പും ഇവിടുത്തെ കൂട്ടുപെരുന്നാളും അടിപൊളിയാണ്. അടിപൊളിയായിരുന്നു. അതെ, നമ്മുടെ ചെമ്മീൻ ബാൻഡ്, ആട്ടം കലാസമിതി അല്ലേ? അങ്ങനെ അവരുടെയൊക്കെ പരിപാടികള് അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മളിന്ന് ചൂണ്ടിടാൻ വന്നേക്കുന്നത് നമ്മുടെ മാരേക്കാട് കടവത്ത് തന്നെ ഉണ്ടാവും. നമ്മളെപ്പോഴും ചായ കുടിക്കാൻ വരാറില്ലേ ഈവനിങ് ടൈമില്? അവിടേക്കാണ് വന്നേക്കണത്. ഇവിടെ ആൾക്കാർ എപ്പോഴും മീനെ പിടിക്കണ കാണാറുണ്ട്. ഇവിടെ എടുത്താലോടെ വണ്ടി. ഭയങ്കര വെയില. നടക്കട്ടെ അല്ലേ? നിന്റെ ചൂണ്ട എങ്ങനെ കൊണ്ടിട്ടാ പോരെ? എന്റെ ചൂണ്ട ഉണ്ടാക്കിട്ട് വേണം. ആൾക്കാർ ഇത് ഏതാ രണ്ട് പ്രൊഫഷണൽ മീൻ പിടുത്തക്കാരോട് വന്നേക്കണെന്ന്. ഞാൻ ചൂണ്ട കെട്ടാൻ തുടങ്ങണേക്കാവുമ്പോ അവന് ചൂണ്ടിടന്നും പറഞ്ഞ അവൻ ചൂണ്ടയും കൊണ്ട് പോയിട്ടുണ്ട്. ഇതെന്താ നമ്മുടെ നമ്മൾ അവിടേക്ക് ഇരുന്ന് ചായയൊക്കെ കുടിക്കാറ് ആ സൈഡിലിരുന്നു. ഇത് രസാലോ ഇവിടുത്തെ സ്ഥലം കാണാൻ. പക്ഷേ ഈ വെള്ളത്തിൽ എന്തോ ഇങ്ങനെ പാട പോലെ ഉണ്ടോ? ഇതിൽ നിനക്ക് നോക്കിയിട്ട് കാണുന്നുണ്ടോ മീനടിയിൽ? ഈ മീനുകൾക്ക് ഒന്നും തിന്നാൻ കിട്ടിയിട്ടുണ്ടാവും ഇന്നത്തെ ദിവസേ. ഒന്നോ ഒച്ചമ്പോളൊക്കെ ഉണ്ടാക്കിയിടാ അവിടെ. ഇത് വലിച്ചിട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ചൂണ്ട കെട്ടാനായിട്ട്. ഇവിടെ ടാങ്കീസും കയ്യിൽ പിടിച്ചോണ്ടാ നിൽക്കണേ. പക്ഷെ ഒന്ന് കൊത്തണ പോലും ഇല്ലല്ലേ? അല്ലടാ, എന്നാലും ഒന്ന് രണ്ടിങ്ങനെ കിടക്കിങ്ങനെ കൊത്തി ഇങ്ങനെ വലിച്ചു വിടണമെങ്കിൽ വീണൂല്ലോ. നമ്മുടെ ഓയൻകേവി ഉണ്ണിച്ചേട്ടനൊന്നും കാണണ്ട. നമ്മളിപ്പോ മീനെ പിടിക്കാൻ നോക്കിക്കോ. ഓയൻകേവി ചേട്ടൻ മനസ്സിലായില്ലേ? നിന്നോട് ചോദിച്ചേ. ആളുടെ അടുത്ത് ഒരു ദിവസം മീനെ പിടിക്കാൻ പോകുന്നുണ്ട്. എന്റെ പൊന്നെ വെയിലും ഒരു രക്ഷയില്ല ചേട്ടാ. അപ്പൊ കറുത്ത് കരിക്കട്ടെ എനിക്ക് കൂടാറട്ടെ. മണ്ണരനെ കിട്ടാണ്ട് ഇപ്പൊ മണ്ണര കുറേ ആയി. ഇതിലൊരുത്തന്നെ എടുത്ത് കോറക്കണം. ഇതേ പോണെല്ലാരും എഴിഞ്ഞ് പുറത്തേക്ക് ഇവിടെ ഉള്ളി. അപ്പൊ എന്റെ ചൂണ്ടിടൽ തുടങ്ങാൻ പോവാണ്. റെഡി സ്റ്റഡി സ്റ്റാർട്ട്. അങ്ങോട്ട് വീടാ അങ്ങോട്ട് നോക്കിക്കാൻ പോകാൻ. ഇപ്പൊ കിട്ടും മീന്. ജസ്വിൻ അറ്റത്ത് പോയിട്ടുണ്ട് മീനെ പിടിക്കാനായിട്ട്. ഞാൻ അടുത്ത സ്ഥലം തേടി പോവാണ്. ഇവിടൊക്കെ മീൻ വെട്ടണുണ്ട്. നമ്മൾ ചൂണ്ടിടുമ്പോൾ മാത്രം പിടിക്കണില്ല ആരും. കിടക്കട്ടെ അവിടെ തന്നെ. നമ്മുടെ വണ്ടി സൈഡിൽ ഇവിടെ ഇങ്ങനെ കിടക്കണ്ട കേട്ടോ. അളിയൻ പോയ പോക്ക് ഇനിയാണ് നല്ല കാര്യം. കാരണം ഇവിടെ റോഡ് സൈഡിൽ നിന്ന് ചൂണ്ടിയിടുമ്പോഴേ കുറേ പേര് വന്ന് കാഴ്ചക്കാരായിട്ട് വരാണ് കാണാനായിട്ട്. എന്ത് മീൻ കിട്ടിയെന്ന് ചോദിച്ചാൽ നമുക്കിനി ഒരു പുച്ചുട്ടിനെ പോലും കിട്ടിയിട്ടുമില്ല. മോശക്കേടല്ലേ? അവിടെ വഴിയിൽ നിന്ന് മാറി ദൂരേക്ക് വന്നു. കിട്ടിയാളിയാ പോകുമ്പോൾ കടയിൽ നിന്നെങ്കിലും ഒരു 1/2 കിലോ മീൻ മേടിച്ചിട്ട് പോകണ്ട. ഒരെണ്ണത്തിന് കിട്ടിയാൽ മതിയായിരുന്നു. ഇത് ആക്ച്വലി ഞങ്ങളുടെ ചൂണ്ടയുടെയോ ചൂണ്ടിടുന്നതിൻ്റെ പ്രശ്നമല്ല. ഇവർക്ക് ഇഷ്ടം പോലെ തീറ്റ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അവർക്ക് ഈ മണ്ണരൊന്നും ഒന്നും അല്ല. അതുകൊണ്ടായിരിക്കണം. ഒന്ന് കൊത്തെങ്കിലും ചെയ്യണ്ടേ? ലാസ്റ്റ് ഇവിടെ കൊണ്ട് ചൂണ്ടിട്ടപ്പോൾ എന്തോ പിടിച്ചൊരു വലിച്ചു. അതെവിടെയും കൊണ്ടുപോയി കുളത്തിയതാണെന്ന് അറിയില്ല. അങ്ങോട്ട് പോരുന്നില്ല കുളത്ത്. എൻ്റെ കുളത്ത് പോയിടാ. ഇത് ചണ്ടീമേ കുളത്തിയാക്കണേ തോന്നും. അവിടെ എന്തായാലും മീനുണ്ട്. പക്ഷേ എൻ്റെ കുളത്തവിടെ കുളത്തി പിടിച്ചു. ഞാൻ വലിച്ചപ്പോൾ അത് പൊട്ടി പോന്നു. ഇനി വീണ്ടും കുളത്ത് കെട്ടണം. എടാ ആ കുഴി കൊണ്ടിടോ.
നിന്റെ ചൂണ്ട ഇങ്ങനെ നീണ്ട അതിൻ്റെ അടുത്തേക്ക് പോവോ? ഇനി ഞാൻ നീളോ നീട്ടം വയ്ക്കോ? മതി, അതിൻ്റെ ഉള്ളിൽ മീനുണ്ട്. ചൂണ്ടിടാൻ വരുമ്പോൾ തന്നെ ഒരു കല്ലടേനെയോ പരലിനെയോ എന്തെങ്കിലും ഒരു മീനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചൂണ്ടിടാനുള്ള എനർജി ഉണ്ടാവും. ഇത് ഇത്ര നേരമായിട്ട് ഒന്നും ഇല്ലാണ്ടായപ്പോൾ ആകെ ഒരു മൂഡ് ഓഫ്. ഒന്നും കിട്ടാതെ വീട്ടിലേക്ക് തിരിച്ചു പോകാനൊരു ചമ്മലും. പോളറൈസർ ഗ്ലാസ്സൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം നല്ല ക്ലിയറുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ റിഫ്ലക്ഷൻ ഒഴിവായി കിട്ടും. ഇതിലൊക്കെ ചെറിയ പാട പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്നും കാണാൻ പറ്റില്ല. അടുത്ത കുളത്ത് നീയക്കട്ടയൊന്നും വേണ്ട, കുളത്ത് മാത്രം ഇട്ട് പോകാം. ഞാൻ ഈ മീനെയും കൊണ്ടാണ് പോണേ. അടുത്തത് ഈ മീനെ വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങാൻ കിട്ടിയാലോ. ഞാൻ ആ പ്ലാസ്റ്റിക് മീനെ പറിച്ചാടി കളഞ്ഞ് വീണ്ടും മണ്ണരേനാണ് ഇട്ടു കേട്ടോ. കാരണം അതിട്ടിട്ടൊന്നും കിട്ടുമെന്ന് തോന്നാനില്ല. പക്ഷെ ഒരു അനക്കം പോലില്ല, ആരും കൊത്തണില്ല. അതാണ് എൻ്റെ ഒരു റീസൺ. അല്ലെങ്കിൽ നമ്മുടെ എംഫോർട്ടൊക്കെ ജിയോ ഒക്കെ ചെയ്യണ പോലെ ഇനി വല്ല കൃത്രിമ കെണിയോ വലയൊക്കെ കൊണ്ടിട്ട് പോകണം. അങ്ങനെ ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഏതോ വന്ന് കൊത്തണ്ട് കേട്ടോ. യെസ് യെസ് യെസ്, അങ്ങനെ കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കിട്ടറാ ജസ്റ്റിനെ. അങ്ങനെ ഒരു കല്ലടേനെ ഞാൻ പിടിച്ചു സുഹൃത്തുക്കളെ. കാര്യല്ല കല്ലട. അവനെ ഞാൻ എത്ര നേരമായി പിടിക്കാൻ നടക്കണമെന്നറിയോ? ഈ മീൻ കിട്ടി തെറിഞ്ഞ് മീൻപിടുത്തക്കാരൊക്കെ ഇങ്ങോട്ട് ചേക്കേറിയേക്കാണ്. ദേ ആ ചണ്ടീരെ ഇടയിൽ എന്തൊരു സന്തോഷമായെന്നറിയോ? ആ മാനക്കേടങ്ങോട് ഒഴിവായി. എങ്ങനെയാളിയാ നമ്മുടെ ചൂണ്ടിടൽ എങ്ങനെയുണ്ട്? അങ്ങനെ ഞങ്ങൾ മീനൊക്കെ പിടിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ടാറ്റ ബൈ ബൈ സീ യു. നമ്മൾ വീണ്ടും ചൂണ്ടിടാൻ പോകും ഉച്ചയ്ക്ക് ശേഷം. അതെ, ഓക്കേടാ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വേറെ സ്ഥലത്ത് ചൂണ്ടിടാൻ പോകാൻ തീരുമാനിച്ചു. എന്തായാലും മീനെ കിട്ടുന്ന ഉറപ്പുള്ള സ്ഥലത്ത് ചൂണ്ടിടാൻ പോകാൻ തീരുമാനിച്ച് ഞങ്ങൾ ഇന്നത്തെ ചൂണ്ടിടൽ ഉച്ച വരെയുള്ള ചൂണ്ടിടൽ നിർത്തി വെച്ചു. ഫെയിലിയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മീനെ കിട്ടിയോണ്ട്. അയ്യോ വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ചൂണ്ടിടാൻ പോകുമ്പേ. അതെ, നമ്മൾ ഒരുമിച്ച് പോകും ചൂണ്ടിടാൻ. ഓക്കെ. ആ ഇത് ചൂണ്ടിട്ട് പിടിച്ചോപ്പാ, ചൂണ്ടിട്ട് നമുക്ക് പോവാന്ന്. നമ്മൾ ഉച്ചയാകുമ്പോൾ ഒരുമിച്ച് പോവും. ഓക്കെ അല്ലേ? കുഞ്ഞു ചൂണ്ട ഉണ്ടാക്കി തരാം കൊച്ചിന്. ഇത് കാക്കള മീനല്ല, കല്ലട മീൻ. ഇത്ര വെള്ളം മതിയല്ലേ, ഞാൻ ചാടിപ്പോവും. ഇപ്പം ഇവനിപ്പോൾ തൽക്കാലം ഇതിൽ കിടക്കട്ടെ. യെസ്, ചാടിപ്പോവാ പോണ്. ഇത് മൂടി വയ്ക്കാൻ എന്തെങ്കിലും കൊണ്ടാഗ്രഹിച്ചേ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും മീനെ പിടിക്കും. ഇന്നത്തെ മീൻ പിടിക്കൽ ഒരു ചമ്മിപ്പോയ മീൻ പിടുത്തമായി പോയി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള മീൻ പിടുത്തക്കാരൊന്നും അല്ലല്ലോ. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ അടുത്തത് നമ്മൾ വീണ്ടും പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ മീനെ പിടിച്ചിട്ട് വരുന്നതാണ് പ്രതീക്ഷ. കൊണ്ടാടി എന്തെങ്കിലും മൂടി വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അപ്പം ഈ ജാതിക്കായുടെ ഇതെടുത്ത് മൂടാം. പൈപ്പ് തുറക്കെടുത്തിട്ടാ. അല്ല പൈപ്പ് ഇനി തുറന്ന കുഴപ്പമില്ല, ജാതിയുടെ അത് നനഞ്ഞു.